ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കഫിനും കോൾഡിനൊക്കെ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നല്ല തണുപ്പൊക്കെ അടിച്ചിട്ട് നെഞ്ചത്ത് നന്നായിട്ട് കഫൊക്കെ കെട്ടിയിട്ട് അതിങ്ങനെ പുറത്തേക്ക് നമുക്ക് ചുമച്ച് കളയാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ വരില്ലേ. മരുന്ന് കഴിച്ചാലും നമുക്കത് മാറാതെ ഇങ്ങനെ ഭയങ്കര ഒരു വീസിങ് പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശബ്ദത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു നെഞ്ചടപ്പൊക്കെ വരില്ലേ, കഫൊക്കെ കൂടുതൽ കെട്ടിയിട്ട് അതിനൊക്കെ പറ്റിയൊരു ഹോം റെമഡിയാണിത്. ഇത് വളരെ ഇഫക്റ്റീവാണ് കേട്ടോ. ഒരു 1-2 ദിവസം കഴിക്കുമ്പോഴേക്കും തന്നെ നമുക്കിതിൻ്റെ ആ ഒരു റിസൾട്ട് നന്നായിട്ട് കിട്ടാൻ തുടങ്ങും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ബേ ലീഫ് അല്ലെങ്കിൽ വഴണയില, പട്ടയില എന്നൊക്കെ പറയില്ലേ, അത് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു 3 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ അത്. പിന്നെ 2 കരയാമ്പൂ എടുത്തിട്ടുണ്ട്, 1 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, സിന്നമൺ. പിന്നെ അതുപോലെ തന്നെ 4-5 മണി കുരുമുളക്. ഇതൊന്നും അളവിൽ കൂടുതൽ എടുക്കരുത്. ഇതെല്ലാം നമ്മുടെ ബോഡീനെ ഹീറ്റാക്കുന്ന സംഭവങ്ങളാണ്. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ നന്നായിട്ട് പുറത്തേക്ക് ഇളകി വരുള്ളൂ. അതിനാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തണുത്ത ഭക്ഷണമൊന്നും കഴിക്കുകയും ചെയ്യരുത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങൾ ഒന്നും കഴിക്കുകയും ചെയ്യരുത്. ഇനി ഓരോന്നിൻ്റെയും മെഡിസിനൽ പ്രോപ്പർട്ടീസ് എന്താണെന്ന് പറയാം. ഇപ്പോൾ ബേ ലീഫ് അല്ലെങ്കിൽ വഴനയില എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചഷൻ വരുമ്പോൾ, കഞ്ചഷനൊക്കെ വളരെ നല്ലതാണ്. റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമ്പോൾ അതിന് വളരെ നല്ലതാണ് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത്. പിന്നെ ജലദോഷത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കുരുമുളകാണ്. കുരുമുളക് നമ്മുടെ അകത്ത് കട്ടിയായിട്ട് കഫം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ ഡൈലൂട്ട് ആക്കിയിട്ട് പുറന്തള്ളാനൊക്കെ വളരെ നല്ലതാണ് കുരുമുളക്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഇല്ലാതെയാക്കും, ചുമ കുറയാനൊക്കെ വളരെ നല്ലതാണ് കുരുമുളക്. പിന്നെ ഇഞ്ചിയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇഞ്ചി നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും അത് മാറാനൊക്കെ വളരെ നല്ലതാണ്. അതായത് നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കഫം ഇല്ലാതെയാക്കും. അതുപോലെ ചുമയ്ക്ക് നല്ലതാണ്. റെസ്പിറേറ്ററി പ്രോബ്ലംസിനൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ സിന്നമൺ, അതായത് കറുവപ്പട്ട എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്, ആൻറ്റി ഡയബറ്റിക് ആണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതാണ് സിന്നമൺ. കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്, കഞ്ചഷനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പം ഈ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഇങ്ങനെ കുടവയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനും ഇത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധിക്കുകയും ചെയ്ത് ഈ ഡ്രിങ്ക് കുടിക്കുകയും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല വയറൊക്കെ ഇങ്ങനെ ചാടിയ വയറൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലേക്ക് പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്ഷനൊക്കെ മാറാൻ ഏറ്റവും നല്ലൊരു റെമഡിയാണ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നത്. അതുപോലെ കഫൊക്കെ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് തിള വരട്ടെ. അപ്പോൾ ഇത് വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പൂ 2 എണ്ണം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. പിന്നെ വാഴയില ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബേ ലീഫ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ തിള വന്നതിൻ്റെ ശേഷം ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇതൊരു ഹാഫ് ക്വാണ്ടിറ്റി ആവണം. അതായത് ഇപ്പോൾ നമ്മൾ 1.5 കപ്പല്ലേ, അപ്പോൾ ഒരു 3/4 കപ്പ് ആവണം കേട്ടോ ഇത്. ഇപ്പോൾ ഇതൊരു 3/4 കപ്പ് ആയിട്ടുണ്ട്. 3/4 കപ്പ് ആയി വരുമ്പോൾ ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. മഞ്ഞൾപ്പൊടി ചേർത്തതിൻ്റെ ശേഷം കുറേ നേരം ഇട്ടിട്ട് തിളപ്പിക്കരുത്, മഞ്ഞൾപ്പൊടിയുടെ ക്വാളിറ്റി പോവും. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയിലുള്ള കുർക്കുമിനാണ് ഈ ഇൻഫെക്ഷനൊക്കെ ഇല്ലാതെയാക്കുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി എത്രമാത്രം ഗുണമുണ്ടെന്ന് അറിയില്ല. നല്ല ക്വാളിറ്റി ഉള്ള മഞ്ഞൾപ്പൊടി, കുർക്കുമിൻ ഉള്ള മഞ്ഞൾപ്പൊടി തന്നെ വാങ്ങുക കേട്ടോ. ഇപ്പോൾ ഇതൊരു പകുതി അളവായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ബേ ലീഫ് ഒന്ന് പൊട്ടിച്ചിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 2 ദിവസം വരെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. രാവിലെയും വൈകുന്നേരം കഴിച്ചാൽ മതി. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുമ്പോൾ ചൂടാക്കിയതിൻ്റെ ശേഷം മാത്രം കുടിക്കുക. നേരിട്ടെടുത്ത് കുടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതെപ്പോഴും ഇളം ചൂടോട് കൂടിയിട്ട് വേണം കുടിക്കാൻ, തണുത്തിട്ട് കഴിക്കരുത്.
ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ആണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. മുതിർന്നവർക്ക് കഴിക്കാനുള്ള ഒരളവാണ് പറയുന്നത്. 4 ടേബിൾ സ്പൂൺ. അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കുക. ഒരു 1/4 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടി ചേർക്കുക. ചെറിയ ചൂടുള്ളപ്പോഴാണ് തേൻ ചേർക്കുന്നത്. തിളച്ച സമയത്ത് തേനൊന്നും ചേർക്കാൻ പാടില്ല. ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് രാവിലെയും വൈകുന്നേരവും കഴിക്കാവുന്നതാണ്. നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഇഫക്റ്റീവാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഹണി ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇന്ദുപ്പ് ചേർക്കാം. നോർമൽ സോൾട്ട് ഉപയോഗിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് ചേർക്കാതെയും കുടിക്കാം. ഇപ്പം ഇതൊരു 2 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നല്ല റിസൾട്ട് കിട്ടാൻ തുടങ്ങും കേട്ടോ. കംപ്ലീറ്റ് കഫൊക്കെ നന്നായിട്ട് ക്ലിയർ ആവുന്നവരെ ഇത് കഴിക്കാം. ചെറിയ കുട്ടികൾക്ക് 1 ടേബിൾ സ്പൂൺ വീതമൊക്കെ കൊടുത്താൽ മതി. 1-2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു റെമഡി എന്ന് പറഞ്ഞാൽ ഞാൻ സ്വയം പരീക്ഷിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ സംഭവം.